എല്ലാ കുഞ്ഞുമക്കൾക്കും ടീച്ചറിൻ്റെ നമസ്തേ. എല്ലാവരും ടീച്ചർക്കൊരു നമസ്തേ പറഞ്ഞേ. നമസ്തേ. എല്ലാവരും നല്ല കുട്ടികളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പാട്ട് പഠിച്ചു, കഥകൾ പഠിച്ചു, കടലാസ് കൊണ്ട് വീടുണ്ടാക്കാൻ പഠിച്ചു. അപ്പോൾ ഇന്ന് ടീച്ചർ നിങ്ങൾക്ക് കുറച്ച് ചിത്രങ്ങൾ കാണിച്ചു തരാനാണ് വന്നത്. ടീച്ചർ ഓരോരോ ചിത്രങ്ങളായിട്ട് എടുത്ത് കാണിക്കാം. എല്ലാ കുഞ്ഞുങ്ങളും ചിത്രം നോക്കിയിട്ട് അത് എന്തിൻ്റെ ചിത്രമാണെന്ന് എല്ലാവരും പറയണം കേട്ടോ. അപ്പോൾ ടീച്ചർ ഓരോന്നായിട്ട് കാണിച്ചു തരാം. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയിരിക്കില്ലേ? എല്ലാവരും നോക്കിയിരുന്നിട്ട് പറയണം. അപ്പോൾ ടീച്ചർ ആദ്യത്തെ ചിത്രം കാണിക്കാം കേട്ടോ. നോക്കിയേ, ഇതെന്തിൻ്റെ ചിത്രമാണ്? ഇതൊരു ചെരുപ്പാണല്ലേ. ഇതൊരു ചെരുപ്പാണ്. എല്ലാവരുടെയും കയ്യിലില്ലേ ചെരുപ്പ്? നമ്മൾക്ക് എല്ലാവർക്കും ചെരുപ്പ് വേണമല്ലേ? നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴും നമ്മൾ മുറ്റത്തൊക്കെ നടക്കുമ്പോഴും നമ്മൾക്ക് ചെരുപ്പ് വേണം അല്ലേ?